ಬಿಲೀವರ್ಸ್ ಚರ್ಚ್, ವಿಜಯಗಿರಿ ಪಬ್ಲಿಕ್ ಸ್ಕೂಲ್, ಅಣ್ಣಲೂರು ಪಿಯೋ, ಅಷ್ಟಮಿಚರ ಚಾಲಕುಡಿ. മാണ സർവീസ് സഹകരണ ബാങ്കിനെ കുറിച്ച് ചില വാർത്താ മാധ്യമങ്ങളിൽ തെറ്റായ വാർത്തകൾ പ്രചരിക്കുകയാണെന്ന് പ്രസിഡന്റ് ജോഷി പരേപ്പാടൻ. മാണ സർവീസ് സഹകരണ ബാങ്ക് നഷ്ടത്തിലാണെന്നുള്ള പ്രചരണം കാര്യങ്ങൾ മനസ്സിലാകാതെയാണെന്നും ജോഷി പരേപ്പാടൻ പറഞ്ഞു. ഒല്ലൂരിൽ ട്രെയിൻ തട്ടി റെയിൽവേ ജീവനക്കാരൻ മരിച്ചു. കീമാൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 55 വയസ്സുള്ള ഉത്തമനാണ് മരിച്ചത്. ഒല്ലൂർ സ്റ്റേഷനും തൃശൂർ സ്റ്റേഷനും ഇടയിൽ രാവിലെ 11:30 ആയിരുന്നു അപകടം. അങ്കമാലിയിലുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. അങ്കമാലി MC റോഡിൽ തിങ്കളാഴ്ച രാവിലെ 9:30 മരോട്ടിച്ചോടിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. നമസ്കാരം, ന്യൂസ് റൗണ്ടപ്പിലേക്ക് സ്വാഗതം. വിശദമായ വാർത്തകൾ നോക്കാം. മാള സർവീസ് സഹകരണ ബാങ്കിനെ കുറിച്ച് ചില വാർത്താ മാധ്യമങ്ങളിൽ തെറ്റായ വാർത്തകൾ പ്രചരിക്കുകയാണെന്ന് പ്രസിഡന്റ് ജോഷി പരേപ്പാടൻ. മാള സർവീസ് സഹകരണ ബാങ്ക് നഷ്ടത്തിലാണെന്നുള്ള പ്രചരണം കാര്യങ്ങൾ മനസ്സിലാകാതെയാണെന്നും ജോഷി പരേപ്പാടൻ മീഡിയ ടൈമിനോട് പറഞ്ഞു. വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്തവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ ലേലം കഴിയുമ്പോൾ മാള സർവീസ് സഹകരണ ബാങ്ക് ലാഭത്തിലേക്കാണ് എത്തുക എന്ന് മനസ്സിലാക്കാതെയാണ് ബാങ്കിനെതിരെയുള്ള പ്രചരണം. 2022-2023 വർഷത്തെ ഓഡിറ്റിംഗിൽ ബാങ്ക് 1,12,00,000 രൂപ ലാഭമുണ്ടാക്കിയിരുന്നു. വരും വർഷങ്ങളിലും ലേല നടപടികൾ പൂർത്തിയാകുമ്പോൾ ബാങ്ക് പൂർണ്ണമായും ലാഭത്തിലേക്കാണ് എത്തുക. ബാങ്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ജോയിന്റ് രജിസ്ട്രാറുടെ റിപ്പോർട്ട് തികച്ചും തെറ്റായ കാര്യമാണ്. ഇത് കേരള ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പുനർനടപടികളെല്ലാം നിർത്തിവെക്കാൻ 18/6/24 ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണെന്ന് പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി. ജോയിന്റ് രജിസ്ട്രാറുടെ റിപ്പോർട്ട് പ്രകാരമാണ് ഈ വാർത്ത വന്നിട്ടുള്ളതെന്ന് എനിക്കറിയാൻ കഴിയുന്നത്. ജോയിന്റ് രജിസ്ട്രാറുടെ റിപ്പോർട്ട് എന്ന് പറയുന്നത് വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്തവരുടെ ലേലം ചെയ്തിട്ടുള്ള ഫയലുകളിലെ നഷ്ടമാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതിന് മുമ്പായിട്ടാണ് ജോയിൻറ്റ് രജിസ്ട്രാറുടെ ഈ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അതിനെതിരെ ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതി അത് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് കഴിഞ്ഞ 18-ാം തീയതി വരികയുണ്ടായി. അതോടൊപ്പം 2022-2023 വർഷങ്ങളിൽ ഈ ബാങ്ക് 1,12,00,000 രൂപ ലാഭത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചില ഉദ്യോഗസ്ഥ രാഷ്ട്രീയ പ്രേരിതമായ അതോടൊപ്പം വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്ത ചില വ്യക്തികളുടെയും ഉദ്യോഗസ്ഥ രാഷ്ട്രീയ പ്രേരിതമായ ഒരു കൂട്ടുകെട്ടിൻ്റെ ഫലമായിട്ടാണ് ഈ വാർത്തകളെല്ലാം വന്നിട്ടുള്ളത് ബാങ്കിൽ പറയാനുള്ളത്. നിലവിൽ ബാങ്കിൽ യാതൊരു ക്രമക്കേടുകളും മറ്റു കാര്യങ്ങളും ഇല്ല. വായ്പിനത്തിലും അതുപോലെ വായ്പ ഇളവ് നൽകിയ ഇനത്തിലും സർക്കാർ നിർദ്ദേശം പാലിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ മാത്രമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഈ മാസം 15 മുതൽ അടുത്ത മാസം ജൂലൈ 31 വരെ നവകേരളയും കുടിശ്ശിനിവാരണം സർക്കാരിൻ്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലുണ്ട്. ഇതിലും നമ്മൾ സർക്കാർ പറയുന്ന പ്രകാരം പലിശളവ് നൽകിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ മറ്റുള്ള ആളുകൾ ആരോപിക്കുന്ന പോലെ ഇവിടെ തെറ്റായ ഒരു പ്രവർത്തനം കൂടെ നടക്കുന്നില്ല എന്നാണ് എനിക്ക് ഇവിടുത്തെ സഹകാരികളോടും ഡെപ്പോസിറ്റർമാരോടും പറയാനുള്ളത്. ഈ 28-ാം തീയതി ഏകദേശം 6 കോടി രൂപ വരുന്ന സ്ഥാവര ജംഗമ വസ്തുക്കളുടെ ലേലമാണ് നടക്കാൻ പോകുന്നത് ഈ മാസം 28-ന്, 4 ദിവസം കൂടി കഴിയുമ്പോൾ. അത് തടസ്സപ്പെടുത്തുവാനുള്ള ഒരു ശ്രമം കൂടി ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന് നമ്മൾ കരുതുന്നുണ്ട്. അതിന് പോലീസിൽ നമ്മൾ പരാതിയും നൽകിയിട്ടുണ്ട്. ഫയലുകളിലെ ലേല നടപടികൾ ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് കുടിശ്ശികയായ പ്രമുഖ വ്യക്തികളുടെ വീടും സ്ഥലവും മറ്റ് വസ്തുക്കളും നഷ്ടപ്പെടുമെന്നായപ്പോൾ ആ വ്യക്തികൾ എല്ലാം ചേർന്ന് ജൂൺ 28 നടക്കുന്ന ഏകദേശം 6 കോടി രൂപയുടെ ലേല നടപടികൾ തടസ്സപ്പെടുത്തുന്നതിനും ഡെപ്പോസിറ്റർമാരെയും സഹകാരികളെയും സമ്മർദ്ദത്തിലാക്കി ബാങ്കിനെ നശിപ്പിക്കാനായിട്ടുള്ള ഗൂഢപദ്ധതിയുടെ ഭാഗമായിട്ടാണ് ബാങ്ക് ഇതിനെ കാണുന്നതെന്ന് ജോഷി പെരിയപ്പാടൻ ചൂണ്ടിക്കാട്ടി. നിലവിലെ ഭരണസമിതി ഒരു തരത്തിലുള്ള അഴിമതിയും ഇല്ലാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലവരായ നിക്ഷേപകരും സഹകാരികളും തെറ്റായ വാർത്തകളിൽ വഞ്ചിതരാകരുതെന്ന് ഭരണസമിതി ആവശ്യപ്പെട്ടു. മീഡിയ ടൈം, മാള. നിർഭയമായി തീരുമാനങ്ങൾ എടുത്താൽ മാത്രമേ സിവിൽ സർവീസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുകയുള്ളൂ എന്ന് മുൻ DGP വിൽസൺ എം പോൾ. മാളയിൽ ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന സിവിൽ സർവീസ് കോൺക്ലേവിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 1,500 വിദ്യാർത്ഥികളാണ് കോൺക്ലേവിൽ പങ്കെടുത്തത്. മാള ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിൽ സിവിൽ സർവീസ് കോൺക്ലേവ് സംഘടിപ്പിച്ചു. തൃശൂർ സെൻട്രൽ സഹോദരിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി ഫോർട്ടുകൊച്ചി RDO കെ മീര IAS ഉദ്ഘാടനം ചെയ്തു. സഹോദയ ചീഫ് പാട്രൺ ഡോക്ടർ രാജു ഡേവിസ് പെരിയപ്പാടൻ അധ്യക്ഷത വഹിച്ചു. ഭരണഘടനയോടും നിയമങ്ങളോടും പൂർണ്ണനീതി പുലർത്തിയതിനാൽ കർത്തവ്യ നിർവഹണത്തിൽ ഒരു തെറ്റും സംഭവിച്ചിട്ടില്ലെന്ന് മുൻ DGP വിൽസൺ എം പോൾ IAS പറഞ്ഞു.
വിവാദമായ പോൾ മുത്തൂറ്റ് കേസ്, ടി പി ചന്ദ്രശേഖരൻ കേസ്, ബാർ കോഴ കേസ് എന്നീ കേസുകളിൽ താൻ നടത്തിയ അന്വേഷണങ്ങളെക്കുറിച്ചുള്ള വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. മേലധികാരികളുടെ തെറ്റായ നിർദ്ദേശങ്ങൾക്കോ രാഷ്ട്രീയ അതിപ്രസരണത്തിനോ അടിമപ്പെടാതെ നിർഭയമായ തീരുമാനങ്ങൾ എടുത്താൽ മാത്രമേ സിവിൽ സർവീസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുകയുള്ളൂ. വഴിവിട്ട തീരുമാനങ്ങൾ എല്ലാം പിന്നീട് തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ സെൻട്രൽ സഹോദയയുടെ കീഴിലുള്ള 40 സ്കൂളുകളിൽ നിന്ന് 1500 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ജ്യോതിഷ് കുമാർ IRS, ആനന്ദ് ജസ്റ്റിൻ IFS തുടങ്ങിയവർ സിവിൽ സർവീസിനെക്കുറിച്ച് ക്ലാസ്സുകളെടുത്തു. ഈ വർഷത്തെ സിവിൽ സർവീസ് പരീക്ഷയിൽ കേരളത്തിൽ നിന്ന് വിജയിച്ച 52 പേരിൽ 36 പേരെ പരിശീലിപ്പിച്ച തിരുവനന്തപുരം ഫോർച്യൂൺ അക്കാദമിയിലെ അധ്യാപകർ കോൺക്ലേവിന് നേതൃത്വം നൽകി. ഇപ്രാവശ്യത്തെ സിവിൽ സർവീസ് വിജയികളും അവരുടെ പഠനാനുഭവങ്ങൾ പങ്കുവച്ചു. കോൺക്ലേവിൽ നടത്തിയ ക്യൂസ് മത്സരത്തിൽ ഇരിങ്ങാലക്കുട ഭാരതീയ വിദ്യാഭവൻ 1 സ്ഥാനവും ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂൾ മാള 2, 3 സ്ഥാനങ്ങൾ നേടി. ഈ വർഷത്തെ 10, 12 ക്ലാസുകളിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ടോപ്പ് സ്കോർ നേടിയവർക്കുള്ള പുരസ്കാരങ്ങൾ നൽകി. ഡോക്ടർ ജോർജ് കോലഞ്ചേരി, PN ഗോപകുമാർ, ഡോക്ടർ ഫാദർ വർഗീസ് PJ, ബിനു കെ രാജ്, അഡ്വക്കേറ്റ് ക്ലമൻ തോട്ടപ്പള്ളി, സോഫിയ എം ബിനി, പ്രിൻസിപ്പാൾ ജിജി ജോസ്, ഡയറക്ടർ അന്ന ഗ്രേസ് രാജു, ഡോക്ടർ ഗീത CG, സാജു PR ലിജു, ഷെറിൻ ഖാദർ, TR സാജുലാൽ, സൈലേഷ് ഫെർണാണ്ടസ് എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ ദിവസം സംപ്രേഷണം ചെയ്ത ഈ വാർത്തയിൽ സ്ഥാപനത്തിന്റെ പേര് തെറ്റായി വ്യാഖ്യാനിക്കാൻ ഇടവന്നതിൽ നിർവ്യാജം ഖേദിക്കുന്നു. മീഡിയ ടൈം, മാള. പറവൂർ ചെറായി റോഡിൽ ഇരുചക്ര വാഹന അപകടത്തിൽ അമ്മയും മകനും മരിച്ചു. നായരമ്പലം കുടുങ്ങാശ്ശേരി തെക്കേ വീട്ടിൽ ബിന്ദു, മകൻ ആൽവിൻ എന്നിവരാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി 7 ചെറായി പാടത്തിന് സമീപത്തായിരുന്നു അപകടം. സ്കൂട്ടർ ഓടിച്ചിരുന്ന ബിന്ദുവിന്റെ ഭർത്താവ് ക്ലൈസൺ പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല. ചേന്നമംഗലം കരിമ്പാടത്തെ ബന്ധുവിന്റെ വീട്ടിൽ പോയി മടങ്ങുകയായിരുന്നു ക്ലൈസനും കുടുംബവും. ആൽവിന്റെയും ബിന്ദുവിന്റെയും മൂത്ത മകൻ അജോക്സിനെ കുടുങ്ങാശ്ശേരിയിലെ വീട്ടിൽ നിർത്തിയിട്ടാണ് ഇവർ കരിമ്പാടത്തേക്ക് പോയത്. തിരിച്ചു പോകും വഴി മഴയുണ്ടായിരുന്നു. മുന്നിൽ പോയ കാർ പെട്ടെന്ന് ബ്രേക്ക് ഇട്ടപ്പോൾ ക്ലൈസൺ സ്കൂട്ടർ ബ്രേക്ക് ചെയ്യുകയും നിയന്ത്രണം വിട്ട സ്കൂട്ടർ എതിരെ വന്ന ഓട്ടോറിക്ഷയിൽ തട്ടി റോഡിലേക്ക് തെറിച്ചു വീഴുകയും ആയിരുന്നു. ആൽവിൻ സംഭവസ്ഥലത്ത് വെച്ചും ബിന്ദു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയും മരിച്ചു. ഇരുവരുടെയും തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു. സൗദി അറേബ്യയിൽ ഡ്രൈവറായ ക്ലൈസൺ 2 മുൻപ് നടന്ന ആൽവിൻ്റെ ആദ്യ കുർബാന സ്വീകരണം പ്രമാണിച്ച് അവധിക്ക് നാട്ടിൽ വന്നതാണ്. എടവനക്കാട് STPY KPMHS 7 വിദ്യാർത്ഥിയാണ് ആൽവിൻ. മീഡിയ ടൈം, പറവൂർ. ഇനി നാട്ടിൽ നടന്നത്. ഒല്ലൂരിൽ ട്രെയിൻ തട്ടി റെയിൽവേ ജീവനക്കാരൻ മരിച്ചു. കീമാൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 55 വയസ്സുള്ള ഉത്തമനാണ് മരിച്ചത്. ഒല്ലൂർ സ്റ്റേഷനും തൃശൂർ സ്റ്റേഷനും ഇടയിൽ രാവിലെ 11 ആയിരുന്നു അപകടം. ഒല്ലൂർ ഗാങ് നമ്പർ 2 കീമാൻ ഡ്യൂട്ടിക്കിടെ വേണാട് എക്സ്പ്രസ് ഇടിക്കുകയായിരുന്നു. ട്രെയിനിൻ്റെ എഞ്ചിനടിയിൽ കുടുങ്ങിയ ഉത്തമൻ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. എഞ്ചിനടിയിൽ കുടുങ്ങിക്കിടന്ന മൃതദേഹം 12:45 പുറത്തെടുക്കാനായത്. നെടുപുഴ പോലീസ് സ്ഥലത്തെത്തിയ മേൽ നടപടികൾ സ്വീകരിച്ചു. അതേസമയം അപകടത്തിൻ്റെ കാരണം വ്യക്തമല്ല. അങ്കമാലിയിലുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. അങ്കമാലി MC റോഡിൽ മരോട്ടിച്ചൂടിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. തിങ്കളാഴ്ച രാവിലെ 9:30 അപകടം. സർവീസ് സ്റ്റേഷനിൽ നിന്നും റോഡിലേക്ക് കയറിയ കാർ കാലടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കിലിടിക്കുകയായിരുന്നു. അപകടത്തിൽ കാലിന് ഗുരുതരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികനെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൂട്ടുകാരുടെ കൂടെ തോട്ടിൽ കുളിക്കാൻ പോയ യുവാവ് മുങ്ങി മരിച്ചു. പൊയ്യ സ്വദേശിയായ കാട്ടുപറമ്പിൽ സുബീഷാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് 5:00 സംഭവം. പൊയ്യ അഡാക് ഫിഷ് ഫാമിന് സമീപം തോട്ടിൽ സുഹൃത്തുക്കളുമൊത്ത് കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു. ഒഴുക്കിൽപ്പെട്ട അബോധാവസ്ഥരായ ഉടൻ തന്നെ സുഹൃത്തുക്കൾ കീഴ്ത്തോളിയിലെ സ്വകാര്യ ആശുപത്രി എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മനുഷ്യാവകാശ സംഘടനയായ ഹോപ്പ് സോഷ്യൽ മിഷൻ ഹ്യൂമൻ റൈറ്റ്സ് എറണാകുളം ജില്ലാ ഘടകം രൂപീകരിച്ചു. ആലുവയിൽ നടന്ന ജില്ലാ കമ്മിറ്റി രൂപീകരണ യോഗം സ്റ്റേറ്റ് ഹൈ പവർ കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഡോക്ടർ സി അബ്ദുൾ സലാം കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി ചെയർമാൻ ഹാരിസ് കൊടുങ്ങല്ലൂർ അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് വൈസ് ചെയർമാൻ MA ആനന്ദൻ, രാധാകൃഷ്ണൻ ചെങ്ങാട്ട്, സംസ്ഥാന ട്രഷറർ ലക്ഷ്മി വളാഞ്ചേരി, സംസ്ഥാന മീഡിയ കോർഡിനേറ്റർ MK സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. മികച്ച സാമൂഹ്യ സേവനത്തിന് നെഹ്റു അവാർഡ് നേടിയ സലാം കണ്ണൂരിനെ ചടങ്ങിൽ ആദരിച്ചു. തൃശൂർ ജില്ലയിൽ നിന്നുള്ള പ്രതിനിധികൾക്ക് ഐഡന്റിറ്റി കാർഡുകൾ വിതരണം ചെയ്തു. എറണാകുളം ജില്ലാ അഡ്ഹോക് കമ്മിറ്റി ഭാരവാഹികളായി രാധാകൃഷ്ണൻ ചെങ്ങാട്ട്, അബ്ബാസ് കളമശ്ശേരി, KT പ്രദീപ് താമരക്കുളം,
നൌഷാദ് ആലുവ എന്നിവരെ തെരഞ്ഞെടുത്തു. കുഴിക്കാട്ടുശ്ശേരി വരദനാട് സൗഹൃദ പുരുഷ സ്വയം സഹായ സംഘം വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും സാമൂഹിക സുരക്ഷാ ക്ലാസും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജുമൈല ഷഗീർ ഉദ്ഘാടനം ചെയ്തു. ആളൂർ പഞ്ചായത്ത് അംഗം മിനി പോളി അധ്യക്ഷത വഹിച്ചു. സിവിൽ പോലീസ് ഓഫീസർ സി എസ് മണി വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നിർവഹിച്ചു. തുടർന്ന് സാമൂഹിക സുരക്ഷയും ലഹരിയും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. സംഘം പ്രസിഡന്റ് എ ആർ ചന്ദ്രബോസ്, സെക്രട്ടറി പി ആർ സെബാസ്റ്റ്യൻ, എം എ വർഗീസ് എന്നിവർ സംസാരിച്ചു. അമ്മയുടെ പേരിൽ ഒരു മരം പദ്ധതിയുടെ കൊടുങ്ങല്ലൂർ മണ്ഡലതല പരിപാടി നടന്നു. ബി ജെ പി മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, കൊടുങ്ങല്ലൂർ വിവേകാനന്ദ കേന്ദ്രം ഡയറക്ടർ ഡോ ലക്ഷ്മികുമാരി എന്നിവർ ചേർന്ന് ശൃംഗപുരം വിവേകാനന്ദ കേന്ദ്രത്തിൽ നെല്ലിത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ്, കെ ആർ വിദ്യാസാഗർ, എൽ കെ മനോജ്, അഡ്വക്കേറ്റ് ടി ഡി വെങ്കടേശ്വരൻ, പ്രജീഷ് ചളിയർ തുടങ്ങിയവർ പങ്കെടുത്തു. മള ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ വലിയപറമ്പ് കുരുവിളശ്ശേരി ഗ്രാമീണ വായനശാലയിൽ ചെസ് മത്സരം സംഘടിപ്പിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ സിനി ബെന്നി അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പറും ലൈബ്രറി കമ്മിറ്റി അംഗവുമായ കെ വി രഘു സംസാരിച്ചു. തുടർന്ന് കൺവീനർ പി കെ രത്നാകരന്റെ നേതൃത്വത്തിൽ സ്കൂൾ, കോളേജ്, മുതിർന്നവർ എന്നീ വിഭാഗങ്ങളിലായി മത്സരം നടന്നു. കൊടുങ്ങല്ലൂർ തണൽ പാലിയേറ്റീവ് കെയർ വളണ്ടിയർമാർക്ക് പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ആത്മാവ് തുടർന്ന സാന്ത്വന പരിചരണം തലക്കെട്ടിൽ ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് പാലിയേറ്റീവ് കെയർ സംസ്ഥാന സെക്രട്ടറി എ കെ അബ്ദുൾ കരീം ക്ലാസ് നയിച്ചു. ചെയർമാൻ പി എസ് ഹബീബുള്ള അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമിയ മേഖല നാസിം പി അബ്ദുൾ റഹ്മാൻ, നൂർജഹാൻ നസീർ എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. ബിലീവേഴ്സ് ചർച്ച്, വിജയഗിരി പബ്ലിക് സ്കൂൾ, അണ്ണലൂർ പി ഒ, അഷ്ടമിച്ചിറ, ചാലക്കുടി. മാള സർവീസ് സഹകരണ ബാങ്കിനെ കുറിച്ച് ചില വാർത്താ മാധ്യമങ്ങളിൽ തെറ്റായ വാർത്തകൾ പ്രചരിക്കുകയാണെന്ന് പ്രസിഡന്റ് ജോഷി പരേപ്പാടൻ. മാള സർവീസ് സഹകരണ ബാങ്ക് നഷ്ടത്തിലാണെന്നുള്ള പ്രചരണം കാര്യങ്ങൾ മനസ്സിലാകാതെയാണെന്നും ജോഷി പരേപ്പാടൻ പറഞ്ഞു. ഒല്ലൂരിൽ ട്രെയിൻ തട്ടി റെയിൽവേ ജീവനക്കാരൻ മരിച്ചു. കീമാൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 55 വയസ്സുള്ള ഉത്തമനാണ് മരിച്ചത്. ഒല്ലൂർ സ്റ്റേഷനും തൃശൂർ സ്റ്റേഷനും ഇടയിൽ രാവിലെ 11:30 ആയിരുന്നു അപകടം. അങ്കമാലിയിലുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. അങ്കമാലി എം സി റോഡിൽ തിങ്കളാഴ്ച രാവിലെ 9:30 മരോട്ടിച്ചോടിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇതോടെ ന്യൂസ് റൗണ്ട് അപ്പ് സമാപിച്ചു. നമസ്കാരം.